ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 10ാമത്തെ അധ്യായം ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം പോകുന്നതാണ് പറയുന്നത്. ഇവിടെ പ്രവേശിക്കുന്നത് വേറെ അധ്യായത്തിൽ, അടുത്ത അധ്യായം പ്രവേശനം കൊടുത്തിരിക്കുന്നത് ഇത് പ്രയാണാണ്. അപ്പൊ ഇന്നലെ നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഒന്നാമത്തെ ശ്ലോകത്തില് ശൗനകാദി ഋഷികള് സൂതമുനികളോട് ചോദിക്കുന്നതാണ് അല്ലെ, എങ്ങനെയാണ് തനിക്ക് പാരമ്പര്യമായി അവകാശപ്പെട്ട രാജ്യം ബലാത്കാരമായി അപഹരിക്കാൻ ആഗ്രഹിച്ച തന്റെ ശത്രുക്കളെ എല്ലാം വധിച്ച ശേഷം ധർമ്മിഷ്ഠരിൽ ശ്രേഷ്ഠനായ യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ ഭ്രാതാക്കളുടെ സഹായത്തോടെ എപ്രകാരമാണ് തന്റെ പ്രജകളെ ഭരിച്ചത്. നിശ്ചയമായും അദ്ദേഹത്തിന് പ്രതിബന്ധമില്ലാത്ത അവബോധത്തോട് സ്വതന്ത്രമായി തന്റെ രാജ്യം ആസ്വദിക്കാൻ കഴിഞ്ഞിരിക്കയില്ല. ഒന്നാമത്തെ. അപ്പൊ എങ്ങനെയാ ഭരിച്ചെന്നാ ചോദിച്ചത് അല്ലെ. അപ്പൊ അടുത്തതിലും പറഞ്ഞു, അടുത്തതിൽ എന്ത് പറഞ്ഞു? യുധിഷ്ഠിര മഹാരാജാവിന് അദ്ദേഹത്തിന് അതുകൊണ്ട് അദ്ദേഹം എന്താണ് ഒരു രാജാവ് എന്നുള്ള രീതിയില് ഭരണം നടത്തി എന്നല്ലാതെ എന്താണ് പറഞ്ഞ ഭയങ്കര പ്രയാസത്തിൽ തന്നെയായിരുന്നു അല്ലെ. സഹോദരന്മാരുടെ സഹായത്തോടെ ഭരണം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് എന്താണ് സ്വാഭാവികമായിട്ടും താൻ കാരണം കൊണ്ടാണ് എല്ലാവരും മരണപ്പെട്ടെന്നുള്ള ഒരു ദുഃഖത്തിൽ തന്നെയായിരുന്നു ആര്? യുധിഷ്ഠിര മഹാരാജാവ്. രണ്ടാമത്തെ ശ്ലോകത്തിൽ അതല്ലേ പറയുന്നത്? മുളന്തിയാൽ എരിഞ്ഞൊടുങ്ങിയ കുരുവംശത്തെ പുനരുദ്ധരിക്കുക ചെയ്ത ശേഷം വിശ്വപരിപാലകനായ പരമദീവത പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ സംവൃതനായി തീർന്നു. സൂതഗോസ്വാമി പ്രതിവചിച്ചു, യുധിഷ്ഠിര മഹാരാജാവിന് അദ്ദേഹത്തിന്റെ സ്വന്തം രാജ്യത്തിൽ പുനഃസ്ഥാപിക്കുകയും ക്രോധരാകുന്ന മുളന്തിയാൽ എരിഞ്ഞൊടുങ്ങിയ കുരുവംശത്തെ പുനരുദ്ധരിക്കുകയും ചെയ്തു. അതായത് ഭഗവാന്റെ ഇച്ഛ എന്തായിരുന്നു? യുധിഷ്ഠിര മഹാരാജാവ് രാജ്യം ഭരിക്കണം തന്നെയായിരുന്നു. ഭീഷ്മദേവന്റെയും ച്യുതി സംഭവിക്കാത്ത ശ്രീകൃഷ്ണ ഭഗവാന്റെയും വാക്കുകളാൽ പ്രബുദ്ധനായ മഹാരാജാവ് യുധിഷ്ഠിരൻ പരപൂർണ ജ്ഞാനത്തെ സംബന്ധിച്ച വിഷയങ്ങളിൽ സ്വയം നിരതനായ കാരണം അദ്ദേഹത്തിന്റെ സർവ്വ ആശങ്കകളും ദൂരീകരിക്കപ്പെട്ടിരുന്നു. പിന്നെ ഏകലോക അങ്ങനെ
സ്ഥാപിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? യുധിഷ്ഠിര രാജാവിന് സാധിച്ചു. ഇനി അദ്ദേഹം സോദരരാൽ അനുഗമിക്കപ്പെട്ട് ഭൂമിയും സമുദ്രവും എല്ലാം ഭരിച്ചു. ഇനിയിപ്പോ അടുത്തതില് അദ്ദേഹത്തിന്റെ ഭരണത്തെ കുറിച്ചാണ് നമ്മൾ കാണുന്ന ശ്ലോകങ്ങൾ കുറച്ച് വരുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയായിരുന്നു ആ സമയത്ത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 4. കാമം വവർഷ സ്പർജന്യ സർവകാമാദുകാമഹി ശീഷിച്ചു സ്മവ്രജാൻ ഗാവ പയസോധാ സ്വതീർമുധ. കാമം വവർഷ പർജന്യ സർവകാമാദുകാമഹി ശിഷിച്ചു സ്മവ്രജാൻ ഗാവ പയസോധാ സ്വതീർമുഖ മുദ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാമം അവശ്യമായ സർവ്വതും, വർഷ വർഷിച്ചിരുന്നു, പർജന്യ മഴ, സർവം കാമ ആവശ്യകതകൾ, ദുഃഖ ഉൽപാദക, മഹി ഭൂമി, ശിഷിച്ചു സ്മ നനയ്ക്കുക, വ്രജാൻ മേച്ചിൽ സ്ഥലം, ഗാവ പശു, പയസ ഉദസ്വതി നിറഞ്ഞ അകിട് നിമിത്തം, മുദ ആമോദകരമായ ചിത്താഗതിയാൽ. വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിക്കുകയും ഭൂമി മനുഷ്യരുടെ എല്ലാ ആവശ്യങ്ങൾക്കും സമൃദ്ധമായി വിളയിക്കുകയും ചെയ്തു. പശുവിന്റെ ആമോദപ്രദമായ ചിത്തഗതിയാലും തടിച്ച അകിടിനാലും മേച്ചിൽപ്പുറങ്ങളൊക്കെ പാലാൽ നനയ്ക്കുന്നത് പതിവായിരുന്നു. അപ്പോ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഭരണകാലത്ത് എങ്ങനെയായിരുന്നു എന്ന് പറയാണ്. എങ്ങനെയായിരുന്നു ഭരണകാലത്ത്? മേഘങ്ങൾ പ്രജകൾക്ക് ആവശ്യമായ മഴ യഥേഷ്ടം വർഷിച്ചുകൊണ്ടിരുന്നു. ഭൂമിയിൽ എങ്ങനെയാണ് പറഞ്ഞത്? മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിളകളും സമൃദ്ധമായിട്ട് കിട്ടിയിരുന്നു. പിന്നെ പശുവിന്റെയാണ് പറഞ്ഞ, പശുവിന്റെ അകിടില് പാല് തടിച്ച് വന്നുകൊണ്ടിരുന്നു, അത്രയും പാല് നൽകുന്നു. അതുകൊണ്ട് മേച്ചിൽപ്പുറങ്ങളൊക്കെ പാല് കൊണ്ട് നനയ്ക്കുന്നത് പതിവായിരുന്നു എന്നാ പറയുന്നത്. അത്രയും പശുക്കള് പാൽ ചുരത്തിയിരുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാന സിദ്ധാന്തം ഭൂമിയെയും പശുക്കളെയും കേന്ദ്രീകരിച്ചാകുന്നു. മാനവ സമൂഹത്തിന്റെ ആവശ്യതകൾ ഭക്ഷ്യധാന്യങ്ങൾ, പഴങ്ങൾ, പാൽ, ധാതുക്കൾ, വസ്ത്രം, മരം മുതലായവയാകുന്നു. ശരീരത്തിന്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരാൾക്ക് ഇവയൊക്കെ ആവശ്യമാകുന്നു. തീർച്ചയായും മാംസവും മത്സ്യവും അല്ലെങ്കിൽ ഇരുമ്പുപകരണങ്ങളും യന്ത്രസാമഗ്രികളും ഒന്നും ഒരാളുടെ ആവശ്യമല്ല. അപ്പൊ സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാന സിദ്ധാന്തം എന്താ പറയുന്നത്? ഭൂമിയെയും പശുക്കളെയും കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ് സാമ്പത്തിക പുരോഗതിയുടെ അടിസ്ഥാന സിദ്ധാന്തം എന്ന് പറയുന്നത്. മാനവ സമൂഹത്തിന്റെ ആവശ്യകതകൾ ഭക്ഷ്യസാധനങ്ങൾ, പഴങ്ങൾ, പാൽ, ധാതുക്കൾ, വസ്ത്രം, മരം മുതലായവ, ഇതൊക്കെയാണ് മനുഷ്യരുടെ ആവശ്യങ്ങൾ. ശരീരത്തിന്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഒരാൾക്ക് ഇവയൊക്കെ ആവശ്യമാകുന്നു. അപ്പൊ നമുക്ക് ശരീരത്തിന്റെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടതാണ്. തീർച്ചയായും മാംസവും മത്സ്യവും അല്ലെങ്കിൽ ഇരുമ്പ് ഉപകരണങ്ങളും യന്ത്ര സാമഗ്രികളൊന്നും ഒരാളുടെ ആവശ്യമല്ല. നമ്മുടെ ആവശ്യങ്ങളല്ല ശരിക്കും പറഞ്ഞത് മത്സ്യം, മാംസം, ഇരുമ്പ് ഉപകരണങ്ങൾ, യന്ത്ര സാമഗ്രികളൊന്നും, ഇതൊന്നും മനുഷ്യന്റെ ആവശ്യമല്ല. മനുഷ്യന് എന്താ ആവശ്യമുള്ളത്? ഭക്ഷണം വേണം. ഹരേ കൃഷ്ണ. ഭക്ഷണം, ഭക്ഷ്യസാധനങ്ങള്, പഴങ്ങള്, പാല്, ധാതുക്കള്, വസ്ത്രം, മരം മുതലായവയൊക്കെയാണ് മനുഷ്യന് ആവശ്യമായിട്ടുള്ളത്. അതായത് ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ എന്തൊക്കെയാണ് വേണ്ടത്? അതാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലത്ത് ലോകത്തിലുടനീളം ക്രമീകൃതമായ വർഷപാതം ലഭിച്ചിരുന്നു. അപ്പം മഹാരാജാവ് യുധിഷ്ഠിര
കാലത്ത് എങ്ങനെയാണ് ലോകത്തിലുടനീളം ക്രമീകൃതമായിട്ടുള്ള വർഷപാതം മഴ ലഭിച്ചിരുന്നു. വർഷപാതം മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. മഴയുടെ നിയന്ത്രണാധികാരം ഭഗവാന്റെ സേവകനും സ്വർഗരാജാവുമായ ദേവേന്ദ്രനാകുന്നു. രാജാവും ശാസനത്തിന് കീഴിലുള്ള ജനങ്ങളും ഭഗവാനെ അനുസരിക്കുമ്പോൾ ചക്രവാളത്തിൽ നിന്നും കാലക്രമമായ മഴ വർഷിക്കുന്നു. ഈ മഴയാണ് ഭൂമിയിലെ നാനാവിധങ്ങളായ വിളകൾക്കു കാരണം. കാലക്രമാനുസാരിയായ മഴ ധാന്യങ്ങളുടെയും ഫലങ്ങളുടെയും ധാരാളമായ ഉൽപാദനത്തിന് സഹായകമാകുന്നെന്ന് മാത്രമല്ല, അവ ജ്യോതിശാസ്ത്രപരമായ പ്രഭാവവുമായി ഒത്തുചേരുമ്പോൾ അമൂല്യമായ രത്നങ്ങളുടെയും മുത്തുകളുടെയും യഥേഷ്ടമായ ഉൽപ്പത്തി ഉണ്ടാകുന്നു. ധാന്യങ്ങൾക്കും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. മാത്രമല്ല, തടിച്ചു കൊഴുത്ത പശു മനുഷ്യന് ധാരാളം ഊർജ്ജസ്വലതയും ഓജസ്സും പ്രദാനം ചെയ്യുന്ന പാൽ യഥേഷ്ടം ചുരത്തുന്നു. മതിയാവോളം പാലും ധാന്യങ്ങളും പഴങ്ങളും പരുത്തിയും പട്ടുനൂലും രത്നങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് ഉപകരണങ്ങളുടെയോ യന്ത്രങ്ങളുടെയോ രൂപത്തിലുള്ള സാമ്പത്തിക വികാസത്തിന്റെ ആവശ്യം എന്താണ്? അപ്പൊ ഇവിടെ എന്താ പറയണത്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണസമയത്ത് എന്തായിരുന്നു നമ്മുടെ പ്രകൃതിയിൽ സംഭവിച്ചെന്ന് പറയാണ്. വർഷപാതം മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. നമുക്കറിയാവുന്നതല്ല, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല നമുക്ക് മഴ ലഭിക്കുന്നത്. മഴയുടെ നിയന്ത്രണാധികാരം ദേവേന്ദ്രനാണ്. മഴയുടെ നിയന്ത്രണാധികാരി രാജശാസനത്തിന് കീഴിലുള്ള ജനങ്ങളും ഭഗവാനെ അനുസരിക്കുമ്പോൾ, എപ്പോഴാണോ ഒരു രാജാവും ആ രാജ്യത്തിലെ പ്രജകളും ഭഗവാനെ അനുസരിക്കുമ്പോൾ ചക്രവാളത്തിൽ നിന്നും കാലക്രമമായിട്ട് മഴ വർഷിക്കുന്നു. ഈ മഴയാണ് ഭൂമിയിലെ നാനാവിധങ്ങളായ വിളകൾക്ക് കാരണം. നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തില്, നമ്മുടെ ഭൂമിയിൽ ഉണ്ടാക്കുന്ന എല്ലാ തരത്തിലുള്ള വിളകൾക്കും നമുക്കറിയാം ആവശ്യത്തിന് മഴ ലഭിക്കേണ്ടതാണ്. കാലക്രമാനുസരിയായ മഴ ധാന്യങ്ങളുടെയും ഫലങ്ങളുടെയും ധാരാളമായ ഉൽപാദനത്തിന് സഹായകമാകുന്നെന്ന് മാത്രമല്ല, അവ ജ്യോതിശാസ്ത്രപരമായ പ്രഭാവവുമായി ഒത്തുചേരുമ്പോൾ അമൂല്യമായ രത്നങ്ങളുടെയും മുത്തുകളുടെയും യഥാർത്ഥമായ ഉൽപ്പത്തിക്കും കാരണമാകണം. അപ്പൊ മഴയുടെ ഫലമായിട്ട് നമ്മളെന്താ പറഞ്ഞ ധാന്യങ്ങളും ഫലങ്ങളും ഉൽപാദനത്തിന് കാരണമാകുന്നു മാത്രമല്ല, ജ്യോതിശാസ്ത്രപരമായ പ്രഭാവവുമായിട്ട് ഒത്തുചേരുമ്പോ മുത്തുകളും അമൂല്യമായ രത്നങ്ങളുടെയും ഉൽപ്പത്തിക്കും ഇത് കാരണമാകാണ്. ധാന്യങ്ങൾക്കും പച്ചക്കറികൾക്കും മനുഷ്യരെയും മൃഗങ്ങളെയും യഥേഷ്ടം തീറ്റിപ്പോറ്റാൻ കഴിയുന്നു. അപ്പൊ നമുക്കറിയാം, ഭക്ഷണം കഴിക്കാനായിട്ടില്ല ധാന്യങ്ങളും പച്ചക്കറികളൊക്കെ മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ യഥേഷ്ടം തീറ്റിപ്പോറ്റാനായിട്ട് സാധിക്കുന്നതാണിത്. മാത്രമല്ല, തടിച്ചു കൊഴുത്ത പശു മനുഷ്യന് ധാരാളം ഊർജ്ജസ്വലതയും ഓജസ്സും പ്രദാനം ചെയ്യുന്ന പാൽ യഥേഷ്ടം ചുരത്തുന്നു. പിന്നെന്താണ്? പാലും യഥേഷ്ടം മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള പാലും പശുവിൽ നിന്ന് ലഭിക്കും. മതിയാവോളം പാലും ധാന്യങ്ങളും പഴങ്ങളും പരുത്തിയും പട്ടുനൂലും രത്നങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും രൂപത്തിലുള്ള സാമ്പത്തിക വികാസത്തിന്റെ ആവശ്യം എന്താണ്? അപ്പൊ മതിയാവോളം പാലും ധാന്യങ്ങളും പഴങ്ങളും പരുത്തി നൂല് പട്ടുനൂല് ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും രൂപത്തിലുള്ള ഈ സാമ്പത്തിക വികാസത്തിന്റെ ആവശ്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഊർജ്ജസ്വലതയും ഓജസ്സും പകരുവാൻ ഉപകരണങ്ങൾക്കും യന്ത്രങ്ങൾക്കും കഴിയുമോ? അപ്പൊ നമുക്ക് ഊർജം പ്രദാനം ചെയ്യാനും ഓജസ് നൽകാനും ഉപകരണങ്ങൾക്കും യന്ത്രങ്ങൾക്കും ഒന്നും കഴിയില്ല. കഴിയുമോന്നാ ചോദിക്കുന്നത് അല്ലേ? അതിനെന്ത് തന്നെ വേണം? ഭക്ഷണം തന്നെ കഴിക്കണം. നമ്മൾ യഥാർത്ഥത്തില് ശരിയായ സമീകൃത ആഹാരങ്ങൾ തന്നെ വേണം. യന്ത്രങ്ങൾക്ക് ധാന്യവും പഴവും പാലും അതുമല്ലെങ്കിൽ രത്നങ്ങളും പട്ടുനൂലും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ? മനുഷ്യന്റെ പരിശുദ്ധവും സമൃദ്ധവും ആരോഗ്യകരവുമായ ജീവിതത്തിന് നെയ്യ്, ധാന്യങ്ങൾ, പാല്, പഴങ്ങൾ എന്നിവയാൽ തയ്യാറാക്കിയ വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങളും അവയോടൊപ്പം രത്നങ്ങളും പട്ടും പര്യാപ്തമല്ലേ? അപ്പൊ എന്താ ചോദിക്കുന്നത്? ഭക്ഷണ പദാർത്ഥങ്ങള് പരിശുദ്ധമായിട്ടുള്ള സമൃദ്ധമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള ജീവിതത്തിന് നെയ്യും ധാന്യങ്ങളും പാലും പഴങ്ങളും പിന്നെ അതുപോലെ തന്നെ ആ ഭക്ഷണ പദാർത്ഥങ്ങളും പിന്നെ രത്നങ്ങളും പട്ടും പര്യാപ്തമല്ലേ? പിന്നെ കൃത്രിമാഡംബര ജീവിതമായ സിനിമകളുടെയും കാറുകളുടെയും റേഡിയോകളുടെയും മാംസത്തിന്റെയും ഹോട്ടലുകളെയും ഒക്കെ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ഈ കൃത്രിമമായിട്ടുള്ള ആഡംബര ജീവിതത്തിന്റെ ആവശ്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. വ്യക്തിപരമായും രാഷ്ട്രപരമായും കലഹിക്കുന്ന നായ്ക്കളെ പോലുള്ള മനോഗതിയേക്കാൾ കൂടുതൽ ഈ സംസ്കാരം മറ്റെന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ? എന്താണ് പറയുന്നത്? വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും കലഹിക്കുന്ന നായ്ക്കളെ പോലുള്ള മനോഗതിയേക്കാൾ ഇപ്പൊ കലഹിക്കുന്നൊരു മാനസികാവസ്ഥയിലേക്കാണ് നമ്മളെ ഇത്തരത്തിലുള്ള സംസ്കാരങ്ങൾ കൊണ്ടുപോകുന്നത്. അതല്ലാതെ നമുക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന്
മറ്റെന്തെങ്കിലും സൃഷ്ടിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത് അല്ലെ. ഒരു പ്രത്യേക വ്യക്തിയുടെ മനോരഥത്തിന്മേൽ ആയിരക്കണക്കിന് വ്യക്തികളെ നരകതുല്യമായ വ്യവസായശാലകളിലേക്കും യുദ്ധക്കളത്തിലേക്കും അയച്ച് സമത്വത്തിനും സാഹോദര്യത്തിനുമുള്ള സാധ്യത ഈ സംസ്കാരം വർദ്ധിപ്പിച്ചുവോ? ഒരു പ്രത്യേക വ്യക്തിയുടെ മനോരഥത്തിന്മേല്, ഒരു പ്രത്യേക വ്യക്തിയുടെ മനസ്സിന്റെ ചിന്ത കൊണ്ട് ആയിരക്കണക്കിന് വ്യക്തികളെ നരകതുല്യമായ വ്യവസായശാലകളിലേക്കോ അല്ലെങ്കിൽ യുദ്ധക്കളത്തിലേക്കും അയച്ച് സമത്വത്തിനും സാഹോദര്യത്തിനുമുള്ള സാധ്യത ഈ സംസ്കാരം വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? പശുക്കൾ പൂർണ്ണരാകയാലും അവയുടെ അകിട് തടിച്ചതാകിയാലും മേച്ചിൽ പുറങ്ങളൊക്കെ പതിവായി പാലുകൊണ്ട് നനച്ചിരുന്നുവെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ പശുക്കളും എങ്ങനെയാണ്? പശുക്കളെ കുറിച്ച് പറയുന്നത് പശുക്കളും ആഹ്ലാദപൂർണരായിരുന്നവരും, അതേപോലെ തന്നെ അവയുടെ അകിട് തടിച്ചതുമായതുകൊണ്ട് തന്നെ മേച്ചിൽപ്പുറങ്ങളൊക്കെ പതിവായി പാലുകൊണ്ട് നനച്ചിരുന്നുവെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. ആകയാൽ പശുക്കൾക്ക് മൈതാനങ്ങളിൽ യഥേഷ്ടം പുല്ല് ഭക്ഷിച്ച് ആനന്ദപ്രദമായ ജീവിതം നയിക്കാനുള്ള ഉചിതമായ സംരക്ഷണം നൽകേണ്ടത് ആവശ്യമല്ലേ? അപ്പൊ പശുക്കൾക്ക് എന്താണ്? യഥേഷ്ടം പുല്ല് ഭക്ഷിച്ച് ആനന്ദപ്രദമായ ജീവിതം നയിക്കാനുള്ള ഉചിതമായ സംരക്ഷണം നൽകേണ്ടതും ആവശ്യമല്ലേ? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മനുഷ്യർ പശുക്കളെ എന്തിനു കൊല്ലണം? അപ്പൊ എന്തിനാണ് നമ്മുടെ താല്പര്യങ്ങൾക്കായിട്ട് മനുഷ്യര് പശുക്കളെ കൊല്ലുന്നത്? എന്തുകൊണ്ട് മനുഷ്യർക്ക് ധാന്യങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയാലും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന നൂറായിരക്കണക്കിന് സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങളാലും സംതൃപ്തരാകാൻ പാടില്ല? അപ്പൊ എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് പഴങ്ങള്, ധാന്യങ്ങൾ, ഫലങ്ങൾ, പാൽ എന്നിവയാലും ഇവ കൊണ്ട് തയ്യാറാക്കുന്ന നൂറായിരക്കണക്കിന് സ്വാദിഷ്ടങ്ങളായ വിഭവങ്ങൾ കൊണ്ടും സംതൃപ്തരാകാൻ സാധിക്കാത്തത്? നിരപരാധികളായ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിനായി ലോകത്തിലുടനീളം അറവുശാലകൾ എന്തിനാണ്? മഹാരാജാവ് യുധിഷ്ഠിരന്റെ പൗത്രനായ മഹാരാജാവ് പരീക്ഷിത്ത് അദ്ദേഹത്തിന്റെ വിശാലമായ രാജ്യത്ത് സഞ്ചരിക്കുന്ന വേളയിൽ ഒരു കറുത്ത മനുഷ്യൻ ഒരു പശുവിനെ വധിക്കാൻ ഒരുങ്ങുന്നത് കണ്ടു. ഉടൻ തന്നെ രാജാവ് കശാപ്പുകാരനെ പിടികൂടുകയും കഠിനമായി ശാസിക്കുകയും ചെയ്തു. സ്വയം പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത പാവം മൃഗങ്ങളുടെ ജീവൻ ഒരു രാജാവ് അല്ലെങ്കിൽ ഭരണനിർവാഹക തലവൻ സംരക്ഷിക്കേണ്ടതല്ലേ? ഇതാണോ മനുഷ്യത്വം? രാജ്യത്തെ മൃഗങ്ങളും പ്രജകളല്ലേ? പിന്നെ എന്തുകൊണ്ട് സംഘടിതമായ അറവുശാലകളിൽ അവയെ കൊല്ലുവാൻ അനുവദിക്കുന്നു? ഇവയൊക്കെയാണോ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകം? ഇവിടെ എന്താ പറഞ്ഞത്? മനുഷ്യരുടെ പോലെ തന്നെ ആർക്കും ജീവിക്കേണ്ടതാണ്. അവരും എങ്ങനെയാണ്? പ്രജകൾ തന്നെയാണ്. പിന്നെ അത് മാത്രല്ല ജീവാത്മാക്കളാണ്. അപ്പൊ അവരെ സംരക്ഷിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്വം തന്നെയാണ്? ഒരു രാജാവിന്റെ, ഒരു നിർവാഹക തലവന്റെ സംരക്ഷണത്തിൽ തന്നെ വരുന്നതാണ് അതും. അവരും രാജ്യത്തെ പ്രജകൾ തന്നെയല്ലേ മൃഗങ്ങളും? അപ്പൊ എന്തുകൊണ്ടാണ് അവരെ കൊല്ലാനായിട്ട് അറവുശാലകൾ അവരെ കൊല്ലാൻ അനുവദിക്കുന്നത്? ഇവയൊക്കെ സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും അഹിംസയുടെയും പ്രതീകമാണോ എന്നാണ് ചോദിക്കുന്നത്. ആകയാൽ ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നമായ ഭരണ സംവിധാനത്തിന് വിരുദ്ധമായി മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചിരിക്കുന്നത് പോലുള്ള ഏകാധിപത്യ ഭരണം അധികം ഉയർന്ന തോതിൽ ശ്രേഷ്ഠമാകുന്നു. ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക ഭരണത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുകയും മൃഗത്തെക്കാൾ നികൃഷ്ടനായ ഒരു മനുഷ്യൻ അതേപോലെ തന്നെ മൃഗത്തിലും താഴ്ന്ന മറ്റൊരു മനുഷ്യന് വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നു. അത് ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നമായ ഭരണ സംവിധാനത്തിന് വിരുദ്ധമായിട്ട് മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചിരിക്കുന്നത് പോലുള്ള ഏകാധിപത്യ ഭരണം അധികം ഉയർന്ന തോതിൽ ശ്രേഷ്ഠമാകുന്നു. എങ്ങനെയാണ്? ജനാധിപത്യം എന്ന് വിശേഷിപ്പിക്കുന്ന ആധുനിക യുഗത്തിൽ മൃഗങ്ങൾ കൊല്ലപ്പെടുകയും മൃഗത്തെക്കാൾ നികൃഷ്ടമായി ഒരു മനുഷ്യൻ അതേപോലെ തന്നെ മൃഗത്തിലും താഴ്ന്ന മറ്റൊരു മനുഷ്യന് വേണ്ടി സമ്മതിദാനം വിനിയോഗിക്കാൻ അനുവദിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ സ്ഥിതി പറയുന്നത്. ആധുനിക പുരോഗമനോന്മുഖമായ സംസ്കാര സമ്പന്നമായ ഭരണ സംവിധാനത്തിന് വിരുദ്ധമായിട്ട്. അപ്പൊ ഇന്നത്തെ കാലത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വിരുദ്ധമായിട്ട് എങ്ങനെയായിരുന്നു? മഹാരാജാവ് യുധിഷ്ഠിരൻ നിർവഹിച്ചിരുന്ന പോലുള്ള ഏകാധിപത്യ ഭരണമാണ് ശ്രേഷ്ഠത നൽകുന്നത്. നാം എല്ലാവരും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികളാകുന്നു. എല്ലാ രൂപങ്ങളിലുമുള്ള ജീവാത്മാക്കളുടെയും ബീജദാതാവായ പിതാവ് സ്വയം ഭഗവാനാണെന്നും മാതാവ് ഭൗതിക പ്രകൃതിയാണെന്നും ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്രകാരം സർവശക്തനായ പിതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാക്ഷിണ്യത്താൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും മതിയായ ഭക്ഷണം മാതാവായ ഭൗതിക പ്രകൃതിയിലുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി തന്നെയാണ്. എല്ലാ രൂപങ്ങളിലുള്ള ജീവാത്മാക്കൾക്കും
ബീജദാതാവായിട്ടുള്ള ജീവാത്മാക്കളുടെയും ബീജദാതാവായ പിതാവ് സ്വയം ഭഗവാനാണെന്നും ഭൗതിക പ്രകൃതിയാണ് മാതാവെന്നും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ. അഹം ബീജപ്രദാ പിത എന്ന് പറയുന്നത് ഭഗവാനാണ് എല്ലാവരുടെയും എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ് ഭഗവാനാണ്. ഭൗതിക പ്രകൃതിയിലൂടെയാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. അപ്പൊ മാതാവാണ് ആര്? ഭൗതിക പ്രകൃതി. അപ്രകാരം സർവശക്തനായ പിതാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ദാക്ഷിണ്യത്താൽ മൃഗങ്ങൾക്കും മനുഷ്യർക്കും മതിയായ ഭക്ഷണം മാതാവായ ഭൗതിക പ്രകൃതിയിലുണ്ട്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ എല്ലാവർക്കും വേണ്ട ഭക്ഷണം എവിടെയുണ്ട്? ഭൗതിക പ്രകൃതിയിലുണ്ട്. നമ്മളൊരു മന്ത്രം പഠിക്കുന്നുണ്ട് അല്ലെ, ഈ ഈശോപനിഷത്തില് ഏതാണ് പഠിക്കുന്നത്? എല്ലാ ജീവജാലങ്ങളുടെ സൃഷ്ടി ഭഗവാൻ തന്നെയാണ്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല. അപ്പൊ എല്ലാവരെയും ഭഗവാൻ സൃഷ്ടിച്ചിട്ട് ഓരോരുത്തർക്കും എന്താണെന്നുള്ളത് ഭഗവാൻ ഓൾറെഡി നമുക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത് എവിടെയുണ്ട്? ഭൗതിക പ്രകൃതിയില് നമുക്കുണ്ട്. മനുഷ്യൻ മറ്റെല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നു. അപ്പൊ മനുഷ്യൻ എങ്ങനെയാണ്? എല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാണ് മനുഷ്യർ. സർവശക്തനായ പിതാവിന്റെ നിർദ്ദേശങ്ങളെയും പ്രകൃതി ചര്യകളെയും മനസ്സിലാക്കുന്നതിനായി മൃഗങ്ങളെക്കാൾ അധികം ശക്തിമത്തായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. മാനവ സംസ്കാരം ഭൗതിക പ്രകൃതിയുടെ ഉൽപാദനത്തെ ആശ്രയിച്ചിരിക്കണം. അല്ലാതെ കൃത്രിമമായ ആഡംബരങ്ങളെയും ഇന്ദ്രിയാസ്വാദനത്തെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൃത്രിമ ലോഭത്തിന്റെയും അധികാരമോഹത്തിന്റെയും താറുമാറായ നിലയിലേക്ക് തിരിക്കുന്ന സാമ്പത്തിക പുരോഗതിക്ക് കൃത്രിമമായി ഉദ്യമിക്കരുത്. അപ്പൊ മനുഷ്യരെ എങ്ങനെയാണ് പറഞ്ഞത്? എല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാണ് മനുഷ്യർ. കാരണം എന്താണ്? സർവശക്തനായ പിതാവിന്റെ നിർദ്ദേശങ്ങളും പ്രകൃതിചര്യകളെയും മനസ്സിലാക്കുവാനായിട്ട് ആർക്ക് സാധിക്കും? മനുഷ്യന് സാധിക്കും. മൃഗങ്ങളെക്കാൾ അധികം ശക്തിമത്തായ ബുദ്ധി മനുഷ്യന് സമ്മാനിച്ചിരിക്കുന്നു. അപ്പൊ മനുഷ്യന് ശക്തിമത്തായ ബുദ്ധി, മറ്റുള്ള എല്ലാ ജീവാത്മാക്കളെ അപേക്ഷിച്ച് മനുഷ്യന് എന്തുണ്ട്? ബുദ്ധിയുണ്ട്, വിവേചിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് മനുഷ്യരെങ്ങനെയാണ്? എല്ലാ ജീവാത്മാക്കളുടെയും ജ്യേഷ്ഠ സഹോദരനാകുന്നത്. അപ്പൊ എല്ലാവരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? മനുഷ്യനാണുള്ളത്. മാനവ സംസ്കാരം ഭൗതിക പ്രകൃതിയുടെ ഉൽപാദനത്തെ ആശ്രയിച്ചിരിക്കണം. അപ്പൊ നമ്മുടെ മനുഷ്യ സംസ്കാരം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഉൽപാദനത്തെ ആശ്രയിച്ചിരിക്കണം. അല്ലാതെ കൃത്രിമമായ ആഡംബരങ്ങളെയും ഇന്ദ്രിയാസ്വാദനങ്ങളെയും മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ലോകത്തെ കൃത്രിമ ലോഭത്തിന്റെയും അധികാരമോഹത്തിന്റെയും താറുമാറായ നിലയിലേക്ക് തിരിക്കുന്ന സാമ്പത്തിക പുരോഗതിക്ക് കൃത്രിമമായി ഉദ്യമിക്കരുത്. അപ്പൊ നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ ഉൽപാദനത്തെ ആശ്രയിച്ചാണ് മാനവ സംസ്കാരം നിലനിൽക്കേണ്ടത്. അല്ലാതെ കൃത്രിമമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആഡംബരങ്ങളോ ഇന്ദ്രിയാസ്വാദനത്തിനെ അല്ല ആശ്രയിക്കേണ്ടത്. അപ്പൊ ഭൗതിക പ്രകൃതി തന്നെ നമുക്ക് എന്ത് ചെയ്യണം? കനിഞ്ഞ് നമുക്കത് നൽകിയിരിക്കണം. ഇപ്പൊ മഹാരാജാവ് യുധിഷ്ഠിരന്റെ സമയത്ത് ഭൗതിക പ്രകൃതിയിലെല്ലാം യഥേഷ്ടം ലഭിച്ച പോലെ ആ രീതിയിലായിരിക്കണം എന്ന് നടക്കേണ്ടത് നമ്മുടെ സംസ്കാരം വളരേണ്ടത്. ശ്ലോകം 5. നദ്യ സമുദ്രകിരയ സവനസ്പതി വിരുദ്ധ ഫലന്ത്യോഷധയാ സർവ കാമമൻഋതു സത്തസ്യ വൈ. നദ്യ സമുദ്രകിരയ സവനസ്പതി വിരുദ്ധ ഹരേ കൃഷ്ണ. നദ്യ നദികൾ, സമുദ്രങ്ങൾ, ഗിരയ കുന്നുകളും പർവ്വതങ്ങളും, സവനസ്പതി പച്ചക്കറികൾ, വിരുദ്ധ പടർച്ചെടികൾ, ഫലന്തി ജീവസുള്ള, ഔഷധയ ഔഷധികൾ, സർവം കാമം ആവശ്യതകൾ, അൻഋതു ഋതുക്കൾ അനുസരിച്ചുള്ള, തസ്യ രാജാവിന് വേണ്ടി, വൈ നിശ്ചയമായും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: നദികൾ, സമുദ്രങ്ങൾ, കുന്നുകൾ, പർവ്വതങ്ങൾ, വനങ്ങൾ, വള്ളിച്ചെടികൾ, ജീവസുള്ള ഔഷധികൾ മുതലായവയെല്ലാം ഓരോ ഋതുക്കളിലും അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായേകി. അപ്പോ
നദികള്, സമുദ്രങ്ങള്, കുന്നുകള്, പർവ്വതങ്ങള്, വനങ്ങൾ, വള്ളിച്ചെടികള്, ജീവസുള്ള ഔഷധികള് മുതലായവയെല്ലാം ഓരോ ഋതുക്കളിലും ഓരോ സമയത്തും കാലഘട്ടത്തിൽ എന്താണ് അവയുടെ നികുതി വിഹിതം രാജാവിന് അതിസമൃദ്ധമായിരിക്കും. അപ്പൊ ഓരോരുത്തരും അവരുടേതായ രീതിയില് ശരിയെല്ലാം നന്നായിട്ട് എന്താ വിളവ് വന്നു എന്ന് പറയാം നമുക്ക് അല്ലെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അജയ്യനായ ഭഗവാന്റെ അജിതന്റെ മുകളിൽ പ്രസ്താവിച്ചതുപോലെ സംരക്ഷണത്തിലാകയാൽ നദികൾ, സാഗരങ്ങൾ, കുന്നുകൾ, വനങ്ങൾ മുതലായവ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവങ്ങളൊക്കെ സന്തുഷ്ടിയോടെ ഇരിക്കുകയും അവ പതിവായി അവരുടേതായ നികുതി വിഹിതങ്ങൾ രാജാവിന് നൽകുകയും ചെയ്തു. മഹാരാജാവ് യുധിഷ്ഠിരൻ എങ്ങനെയാണ് അജയ്യനായ ഭഗവാന്റെ, അതായത് അജിതന്റെ മുകളിൽ പ്രസ്താവിച്ചിരിക്കുന്ന പോലെ സംരക്ഷണത്തിലാകിയാൽ, ഭഗവാന്റെ സംരക്ഷണത്തിലായതുകൊണ്ട് തന്നെ നദികളും സാഗരങ്ങളും കുന്നുകളും വനങ്ങളും മുതലായവ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ പ്രകൃതി വിഭവങ്ങളും സന്തുഷ്ടിയോടെ ഇരിക്കുന്നു. മാത്രമല്ല അവര് പതിവായിട്ട് അവരുടേതായിട്ടുള്ള വിഹിതങ്ങള് എന്ത് കാഴ്ചവെച്ചു, രാജാവിന് കാഴ്ചവെച്ചു. അതായത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആണ് യുധിഷ്ഠിര മഹാരാജാവ് രാജ്യഭരണം നടത്തുന്നത്. അത്രയും ധർമ്മപുത്രനാണ്. ആ രീതിയിലുള്ള ഭരണം നടത്തുന്നത് കൊണ്ട് തന്നെ പ്രകൃതി പോലും ആർക്ക് അനുകൂലമായിരുന്നു? യുധിഷ്ഠിര മഹാരാജാവിന് അനുകൂലമായിരുന്നു. പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിന് കീഴിൽ അഭയം പ്രാപിക്കുകയാണ് വിജയരഹസ്യം. അപ്പൊ ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാന്റെ സംരക്ഷണത്തിന്റെ കീഴിൽ അഭയം പ്രാപിക്കുകയാണ് വിജയത്തിന്റെ രഹസ്യം. അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ യാതൊന്നും സാധ്യമല്ല. ഉപകരണങ്ങളുടെയും യന്ത്രസാമഗ്രികളുടെയും ബലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ പ്രയത്നം എല്ലാം ആകുന്നില്ല. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. അല്ലാത്ത പക്ഷം എല്ലാവിധ സഹായകമായ വിന്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും സകലതും പരാജയപ്പെടും. വിജയത്തിന്റെ പരമകാരണം ദൈവം അഥവാ പരമപുരുഷനാകുന്നു. സാമാന്യ ജനങ്ങളുടെ ക്ഷേമ പരിപാലനത്തിനായി പരമപുരുഷന്റെ പ്രതിനിധിയാണ് രാജാവെന്ന് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാക്കന്മാർ പൂർണ്ണമായും അറിഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ രാജ്യം പരമപുരുഷനായ ഭഗവാൻ അവകാശപ്പെട്ടതാകുന്നു. നദികൾ, സമുദ്രങ്ങൾ, വനങ്ങൾ, മലകൾ, ഔഷധികൾ മുതലായവയൊക്കെയും മനുഷ്യന്റെ സൃഷ്ടികളല്ല. അവയെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടികളാകുന്നുവെന്ന് മാത്രമല്ല ഭഗവത് സേവനത്തിനായി ഭഗവാന്റെ വിഭവങ്ങൾ വിനിയോഗിക്കുവാൻ ജീവാത്മാക്കളെ അദ്ദേഹം അനുവദിച്ചിരിക്കുന്നു. ഇന്നത്തെ മുദ്രാവാക്യം സകലതും ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ്. ആകയാൽ ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ തത്വശാസ്ത്രത്തെയും ധർമ്മത്തെയും നീതിയെയും സമാധാനത്തെയും ഈശ്വരാവബോധത്തെയും മാനവ ജീവിത പരിപൂർണതയെയും ചുരുക്കത്തിൽ ഈശ്വരോന്മുഖമായ കമ്മ്യൂണിസം എന്ന പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നവ മനുഷ്യവർഗം സൃഷ്ടിക്കുവാൻ ലോകം വീണ്ടും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ മഹാരാജാവ് പരീക്ഷിത്തിനെ പോലുള്ള രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാകുന്നു. ഇപ്പോ പരമമായ ഭഗവാന്റെ സംരക്ഷണത്തിൽ കീഴിൽ അഭയം പ്രാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിജയത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അനുമതിയില്ലാതെ യാതൊന്നും ചെയ്യാനായിട്ട് ഒന്നിനും സാധിക്കില്ല. ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെ സാമഗ്രികളുടെയും ഫലത്തിൽ സാമ്പത്തിക പുരോഗതി നേടാനുള്ള നമ്മുടെ ഈ പ്രയത്നം എല്ലാം ആകുന്നില്ല. അപ്പൊ നമ്മൾ ഈ ഉപകരണങ്ങളും യന്ത്രങ്ങളൊക്കെ സ്വാധീനം കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ സഹായം കൊണ്ട് സാമ്പത്തിക പുരോഗതി നേടാനായിട്ടുള്ള പ്രയത്നങ്ങളൊന്നും നമുക്ക് എല്ലാം ആകുന്നില്ല. പരമപുരുഷന്റെ അനുമതി നിശ്ചയമായും വേണം. എന്തിനും വേണം ഭഗവാന്റെ നിശ്ചയം. ഭഗവാന്റെ അനുമതി ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അല്ലാത്ത പക്ഷം എല്ലാവിധ സഹായകമായ വിന്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും സകലതും പരാജയപ്പെടും. അപ്പൊ നമുക്ക് അല്ലാതെ ഭഗവാന്റെ കാരുണ്യം ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും എല്ലാ തരത്തിലും നമ്മൾ 100% അത് പെർഫെക്റ്റ് ആന്ന് പറഞ്ഞാലും അതിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? പരാജയമാണ് സംഭവിക്കുന്നത്. വിജയത്തിന്റെ പരമകാരണം ദൈവം അഥവാ പരമപുരുഷനാകുന്നു. അപ്പൊ എല്ലാത്തിന്റെയും വിജയത്തിന്റെ അടിസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. സാമാന്യ ജനങ്ങളുടെ ക്ഷേമ പരിപാലനത്തിനായി പരമപുരുഷന്റെ പ്രതിനിധിയാണ് രാജാവെന്ന് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാക്കന്മാർ പൂർണ്ണമായും അറിഞ്ഞിരുന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ പ്രതിനിധിയാണ്. സാമാന്യ ജനങ്ങളുടെ ക്ഷേമ പരിപാലനത്തിനായുള്ള പരമപുരുഷന്റെ പ്രതിനിധിയാണ് രാജാവെന്ന് മഹാരാജാവ് യുധിഷ്ഠിരനെ പോലുള്ള രാജാക്കന്മാർ പൂർണ്ണമായും അറിഞ്ഞിരുന്നു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനെ പോലുള്ള രാജാക്കന്മാർക്ക് എന്താ അറിയാം?
രാജാവ് എന്ന് പറയുന്നത് ആരാണ്? പരമപുരുഷന്റെ പ്രതിനിധിയാണ്. അപ്പൊ നമ്മള് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് യുധിഷ്ഠിര മഹാരാജാവിനെ പോലുള്ള രാജാക്കന്മാർക്ക് പൂർണ്ണമായിട്ടും അറിയാമായിരുന്നു. യഥാർത്ഥത്തിൽ രാജ്യം പരമപുരുഷനായ ഭഗവാൻ അവകാശപ്പെട്ടതാകുന്നു. അപ്പൊ നമുക്കറിയാം ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണ്, എല്ലാം ഭഗവാന്റെയാണ് അല്ലെ, ഭഗവാന്റേതായിട്ട് നമ്മുടേതായിട്ട് യാതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ആരുടെ അവകാശപ്പെട്ടതാണ്? ഭഗവാൻ അവകാശപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ രാജ്യം എന്ന് പറയുന്നത് ആർക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്? ഭഗവാൻ അവകാശപ്പെട്ടതാണ്. നദികൾ, സമുദ്രങ്ങൾ, വനങ്ങൾ, മലകൾ, ഔഷധികൾ മുതലായവയൊക്കെയും മനുഷ്യന്റെ സൃഷ്ടിയല്ല. നമ്മൾ ഈ പറഞ്ഞ നദികള്, സമുദ്രങ്ങള്, വനങ്ങള്, മലകള്, ഔഷധികള്, ഇതൊക്കെ മനുഷ്യന് യാതൊരു ബന്ധവുമില്ല, മനുഷ്യന്റെ സൃഷ്ടിയേ അല്ലതൊന്നും. അവയെല്ലാം തന്നെ ഭഗവാന്റെ സൃഷ്ടികളാകുന്നുവെന്ന് മാത്രമല്ല, ഭഗവത് സേവനത്തിനായി ഭഗവാന്റെ വിഭവങ്ങൾ വിനിയോഗിക്കാൻ ജീവാത്മാക്കളെ അദ്ദേഹം അനുവദിച്ചിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചതാണ്, ഭഗവാന്റെ സൃഷ്ടിയാണിത്. മാത്രമല്ല ഭഗവാന്റെ സേവനത്തിനായിട്ട് ഈ ഭഗവാന്റെ വിഭവങ്ങളെ വിനിയോഗിക്കാനായിട്ട് ജീവാത്മാക്കൾക്ക് അദ്ദേഹം അനുവാദം നൽകിയിരുന്നു. അപ്പൊ നമുക്ക് ഭഗവാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. നമ്മളിപ്പോ ഒരു വാടക വീട്ടിൽ പോകുന്ന പോലെ തന്നെ എപ്പോഴും നമ്മൾ പറയുന്നത് അല്ലെ, വാടക വീട്ടിൽ പോകുമ്പോ നമുക്ക് ആ വീട്ടിൽ താമസിക്കാം എന്നല്ലാതെ ആ വീട്ടിലുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ എന്തില്ല, നമുക്ക് അതുമേല് അവകാശവാദം ഇല്ല, നമുക്ക് അവകാശം പറയാൻ പറ്റില്ല. നമ്മൾ അവിടുന്ന് പോകുമ്പോ അത് അവിടെ തന്നെ വെച്ച് പോകണം. അതേപോലെ തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തില് എല്ലാതും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. നമുക്ക് എന്ത് ചെയ്യാം? ആ വിഭവങ്ങൾ നമുക്ക് വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള അനുവാദം ആര് തന്നിട്ടുണ്ട്? ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്നത് മാത്രം നമ്മൾ ഉപയോഗിക്കുക. ഇന്നത്തെ മുദ്രാവാക്യം സകലതും ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നതാണ്. ആകയാൽ ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. അപ്പൊ ഇന്നത്തെ മുദ്രാവാക്യം എങ്ങനെയാണ്? എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എന്താണ്? ഭരണകൂടവും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ തത്വശാസ്ത്രത്തെയും ധർമ്മത്തെയും നീതിയെയും സമാധാനത്തെയും ഈശ്വരാവബോധത്തെയും മാനവ ജീവിത പരിപൂർണതയേക്കാൾ ചുരുക്കത്തിൽ മാനവ ജീവിത പരിപൂർണതയെയും ചുരുക്കത്തിൽ ഈശ്വരോന്മുഖമായ കമ്മ്യൂണിസം എന്ന പ്രത്യയ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു നവ മനുഷ്യവർഗം സൃഷ്ടിക്കുവാൻ ലോകം വീണ്ടും മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ മഹാരാജാവ് പരീക്ഷിത്തിനെ പോലുള്ള രാജാക്കന്മാരുടെ കാലടികളെ പിന്തുടരേണ്ടതാകുന്നു. അപ്പൊ ഇന്നത്തെ സമൂഹത്തില് എല്ലാതും എങ്ങനെയാണ് പറയുന്നത്? ഇന്നത്തെ സാഹചര്യത്തിൽ തത്വശാസ്ത്രത്തെയും ധർമ്മത്തെയും നീതിയെയും സമാധാനത്തെയും ഈശ്വരാവബോധത്തെയും പൂർണ്ണമായും മാനവ ജീവിതത്തിന്റെ പരിപൂർണത, ഇതിനൊക്കെ അതായത് ചുരുക്കത്തില് ഈശ്വരോന്മുഖമായിട്ടുള്ള ഒരു കമ്മ്യൂണിസം, ആ ഒരു ആശയത്തിനെ ആ ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പുതിയ മനുഷ്യവർഗം സൃഷ്ടിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ അല്ലെങ്കിൽ പരീക്ഷിത് മഹാരാജാവിനെ പോലുള്ള രാജാക്കന്മാരുടെ കാലടികള് പിന്തുടരേണ്ടതായിട്ട് വരും. ഭഗവത് ഇച്ഛയാൽ സകലതും യഥേഷ്ടമുണ്ട്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛ കൊണ്ട്, കാരണം എന്താണ്? എല്ലാതും യഥേഷ്ടമുണ്ട്. ആകയാൽ മനുഷ്യർ തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും മൃഗങ്ങളും തമ്മിലും അല്ലെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള വിദ്വേഷം കൂടാതെ വിഭവങ്ങളുടെ ഉചിതമായ ഉപയോഗത്തിലൂടെ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും. അപ്പൊ ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് എല്ലാ യഥേഷ്ടത്തിന് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? മനുഷ്യർ തമ്മിലും മനുഷ്യനും മൃഗങ്ങളും തമ്മിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള വിദ്വേഷം കൂടാതെ വിഭവങ്ങളുടെ ഉചിതമായ ഉപയോഗത്തിലൂടെ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ നിയന്ത്രണം സർവയിടത്തുമുണ്ട്. മാത്രമല്ല ഭഗവാൻ സംപ്രീതനായാൽ പ്രകൃതിയുടെ എല്ലാ ഭാഗങ്ങളും പ്രീതിപ്പെടും. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാൻ നദി സമൃദ്ധമായി ഒഴുകും. സമുദ്രങ്ങൾ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും പ്രദാനം ചെയ്യും. വനങ്ങൾ വേണ്ടുവോളം മരങ്ങൾ, തടികൾ, ഔഷധികൾ, പച്ചക്കറികൾ എന്നിവ നൽകും. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? ഭഗവാന്റെ നിയന്ത്രണം എല്ലാവിടും എന്തുണ്ട്? ഭഗവാന്റെ നിയന്ത്രണമുണ്ട്. അപ്പൊ ഭഗവാൻ സംപ്രീതനായി കഴിഞ്ഞാല് എന്താ സംഭവിക്കുന്നത്? പ്രകൃതിയുടെ എല്ലാ ഭാഗങ്ങളും പ്രീതിപ്പെടും. അപ്പൊ നമുക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്തുമാത്രം മതി? ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കാനായിട്ട് നദി സമൃദ്ധമായിട്ട് ഒഴുകും. സമുദ്രങ്ങൾ യഥേഷ്ടം ധാതുക്കളും മുത്തുകളും രത്നങ്ങളും ഒക്കെ പ്രദാനം ചെയ്യും. വനങ്ങള് വേണ്ടുവോളം മരങ്ങളും തടികളും ഔഷധികളും പച്ചക്കറികളൊക്കെ വനങ്ങളിൽ നിന്ന് ലഭിക്കും. ഇതൊക്കെ പ്രകൃതി കനിഞ്ഞു തരും നമുക്ക്. ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ്? പ്രകൃതി സന്തോഷിക്കും. പ്രകൃതി സന്തോഷിപ്പിക്കുമ്പോൾ നമുക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും എല്ലാ കാര്യങ്ങളും ഭൗതിക പ്രകൃതിയിൽ നിന്ന്
നമുക്ക് ലഭിക്കും. ഋതുഭേദങ്ങൾ പല ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉൽപ്പാദിപ്പിക്കാൻ കാര്യക്ഷമമായി സഹായിക്കും. വ്യവസായശാലകളെയും ഉപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിന് ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വിഷമത്തിലാക്കി പരിമിതമായ ചിലർക്ക് മാത്രമേ നാമമാത്രമായ സന്തോഷം നൽകുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ് ഇതൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെ എല്ലാതും ഇപ്പൊ നമ്മൾ പറഞ്ഞ ഔഷധികള്, പച്ചക്കറികള്, ധാന്യങ്ങള് എല്ലാം നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ നൽകും. ഋതുഭേദങ്ങള് ഫലങ്ങളും പുഷ്പങ്ങളും സമൃദ്ധമായ തോതിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കാര്യക്ഷമമായി സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കും. വ്യവസായശാലകളെയും ഉപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിന്, അപ്പൊ ഇനി നമ്മുടെ ഈ വ്യവസായശാലകളെയും ഉപകരണങ്ങളെയും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിന് എന്താണ് സംഭവിക്കുന്നത്? ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വിഷമത്തിലാക്കി പരിമിതമായ ചിലർക്ക് മാത്രമേ നാമമാത്രമായ സന്തോഷം നൽകാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ താരതമ്യപ്പെടുത്തിയാണ് അല്ലെ. അതായത് ദശലക്ഷക്കണക്കിന് ജനങ്ങളെ വിഷമമാക്കിയിട്ട് കുറച്ചു പേർക്ക് മാത്രമേ എന്ത് കിട്ടുന്നുള്ളൂ, അവിടെ സന്തോഷം കിട്ടുന്നുള്ളൂ. ഇപ്പൊ വ്യവസായശാലകളിലും ഉപകരണങ്ങളും ആശ്രയിക്കുന്ന കൃത്രിമ മാർഗത്തിലുള്ള ജീവിതത്തിനെന്ന് പറയുമ്പോൾ കുറച്ചു പേർക്ക് നല്ല രീതിയിൽ ജോലി ഉണ്ടാവും, നന്നായിട്ട് വരുമാനം ഉണ്ടാവും, അവർക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷെ ഒരു കൂട്ടം ആളുകൾക്ക് അവിടെ എന്താ ഉണ്ടാകുന്നത്? പ്രയാസമാണ് ഉണ്ടാകുന്നത്. പക്ഷെ പ്രകൃതി കനിയുമ്പോ അങ്ങനെയല്ല, എല്ലാവർക്കും എന്ത് കിട്ടാണ്? ആ സന്തോഷം സംതൃപ്തിയും അനുഭവിക്കാനായിട്ട് സാധിക്കും. വലിയൊരു അംശം ജനങ്ങളുടെയും ഊർജം വ്യവസായശാലകളെ ഉൽപാദനത്തിനായി വിനിയോഗിക്കിയാൽ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബദ്ധമുണ്ടാകുന്നു. അപ്പൊ കുറെ ജനങ്ങളുടെ ഒരു വലിയൊരു കൂട്ടം ജനങ്ങളുടെ ഊർജം വ്യവസായശാലകളിലെ ഉൽപാദനത്തിനായിട്ട് വിനിയോഗിക്കിയാൽ പ്രകൃതി ഉൽപ്പന്നങ്ങൾക്ക് പ്രതിബദ്ധമുണ്ടാകുന്നു. ഇക്കാരണത്താൽ ബഹുജനങ്ങൾ അസന്തുഷ്ടരാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലും ജനങ്ങൾക്ക് എന്താ ഉണ്ടാകുന്നത്? സന്തുഷ്ടരല്ല അവര്. ഉചിതമാവണ്ണം അഭ്യസിക്കപ്പെടാത്തതിനാൽ പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ കാലടികളെ ബഹുജനങ്ങൾ പിന്തുടരുകയും അങ്ങനെ വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും നിശിതമായ മത്സരം ഉണ്ടാവുകയും ചെയ്യുന്നു. ശിക്ഷണം ലഭിച്ച ഭഗവത് പ്രതിനിധിയുടെ നിയന്ത്രണവും ഇല്ല. ഇവിടെ നൽകിയിരിക്കുന്നവയുമായി താരതമ്യപ്പെടുത്തി ആധുനിക സംസ്കാരത്തിന്റെ ന്യൂനതകളെ നാം പരിശോധിക്കണം. മാത്രവുമല്ല മനുഷ്യനെ ശുദ്ധീകരിക്കാനും കാലത്തിനു ചേരാത്ത കാര്യം തുളച്ചു നീക്കാനും നാം യുധിഷ്ഠിര മഹാരാജാവിന്റെ പാത പിന്തുടരണം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ബഹുജനങ്ങള് എന്താണ് പറഞ്ഞ സ്ഥാപിത താല്പര്യക്കാരുടെ കാലടികളെ ബഹുജനങ്ങൾ പിന്തുടരും, പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന. അപ്പൊ സംഭവിക്കുന്നതാണ് വ്യക്തികൾ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലും മത്സരങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ എന്തിലൂടെ? ഒരു ഉത്തമ പ്രതിനിധിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു പ്രതിനിധി ശുദ്ധ ഭക്തന്റെ നിയന്ത്രണവും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പറഞ്ഞിരിക്കുന്ന എന്താണ്? ലാസ്റ്റ് പ്രഭാതർ പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം താരതമ്യപ്പെടുത്തിയിട്ട് ആധുനിക സംസ്കാരത്തിന്റെ ന്യൂനതകളെ നമ്മൾ പരിശോധിക്കണം. പിന്നെ മനുഷ്യനെ ശുദ്ധീകരിക്കാനും കാലത്തിന് ചേരാത്തത് തുടച്ചു നീക്കാനും നമ്മൾ എന്ത് ചെയ്യണം? യുധിഷ്ഠിര മഹാരാജാവിന്റെ പാത പിന്തുടരണം. അപ്പൊ നമ്മള് യുധിഷ്ഠിര മഹാരാജാവിന്റെ പാത പിന്തുടരണം എന്നാണ് പറയുന്നത്. നമുക്ക് ചേരാത്ത കാര്യങ്ങൾ, നമ്മുടെ സംസ്കാരത്തിന്റെ ന്യൂനതകൾ നമ്മൾ മനസ്സിലാക്കി അത് പരിശോധിച്ച് ശുദ്ധീകരണത്തിന് തയ്യാറാകണം എന്നാണ് ഇതില് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण